തിരുവനന്തപുരം നെയ്യാറ്റിൻകര മണലിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ അച്ഛനും മകനും ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരുക്ക്. മണലി സ്വദേശിയായ ബാബു, മകൻ ജിജോ ബാബു, സജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ടാപ്പിംഗ് ജോലിക്കിടയിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്നിയെ പിന്നീട് ആര്യനാട്ടിൽ നിന്ന് ഷൂട്ടർ എത്തി വെടിവെച്ചു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, നെയ്യാറ്റിൻകരയിലാണ് ഇത്തരത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? നിലവിലിപ്പോൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. നിലവിൽ കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ ഈ കാട്ടുപന്നി ആക്രമണം ഈ തലസ്ഥാന ജില്ലയുടെ മലയോര മേഖലകളിൽ വലിയ പ്രശ്നമായി, പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. അതായത് അച്ഛനും മകനും ഉൾപ്പെടെ മൂന്ന് പേർക്ക് നെയ്യാറ്റിൻകര മണലിയിൽ ഇന്ന് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. മണലി സ്വദേശിയായ ബാബു, മകൻ ജിജോ ബാബു, സജു എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ടാപ്പിംഗ് ജോലിക്കിടയിൽ ആയിരുന്നു ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. പന്നിയുടെ ആക്രമണമേറ്റ് നിലവിളിക്കുകയായിരുന്ന ബാബുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ജിജോയ്ക്ക് പരിക്കേൽക്കുകയുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ അപ്പോൾ തന്നെ പ്രവേശിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ആര്യനാട്ടിൽ നിന്നും ഷൂട്ടർ രാജൻ എന്നയാൾ എത്തി പന്നിയെ വെടിവെച്ച് വീഴ്ത്തുകയാണ് ഉണ്ടായത്. എന്തായാലും നേരത്തെ തന്നെ ഇതൊരു വലിയ വിഷയമായി ഉയർന്നതാണ്. അതായത് തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലകളിൽ കാട്ടുപന്നി ആക്രമണം രൂക്ഷമായി വരുന്നു എന്നുള്ള കാര്യം. അതിൽ കൃത്യമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.